ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പാല മുത്തോലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീടിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. മനോഹരമായിട്ടുള്ള ഒരു വീടാണ്, വിശേഷങ്ങൾ കണ്ടുവരാം. ഈ വീട് 8.25 സെന്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയിട്ട് ഉള്ളതാണ്. ഇവിടെ നിന്ന് ബ്രില്യൻ സ്റ്റഡി സെന്ററിലേക്ക് 1 കിലോമീറ്ററും, അതേപോലെ തന്നെ ഇവിടെ നിന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ മെഡിസിറ്റിയിലേക്ക് 2.5 കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ ചുറ്റളവിലായിട്ട് സ്കൂള്, കോളേജ്, ടെമ്പിൾ, ചർച്ച് അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്രപദ്ധതി പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഈ വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ആ വീട്ടിലേക്കുള്ള ഇട റോഡിലാണ്. ഇവിടെ നിന്ന് നോക്കിയാലറിയാം, ഏകദേശം ഒരേപോലെ പണിതിട്ടുള്ള ഒരു 4 വീടുകളുണ്ട്. അതിൽ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ആ വീട്. ആദ്യം തന്നെ നമ്മൾ പരിസരം നോക്കുകയാണെങ്കിൽ ചുറ്റുമതിൽ കെട്ടി സേഫ് ആക്കിയിട്ടുണ്ട്. ഗേറ്റിൽ നോക്കുകയാണെങ്കിൽ ഗേറ്റ് GI² ട്യൂബിൽ ഡക്കൂട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സ്ലൈഡിംഗ് ഗേറ്റ് ആണ്. ഫ്രണ്ട് വശത്തായിട്ട് 2 ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് നല്ല സ്പേസ് ഉള്ള ഒരു മുറ്റത്തേക്കാണ്. മുറ്റത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെയും ബേബി മെറ്റൽസ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ, ഇത് ഇന്റർലോക്കാണ്, കട്ടകളാണ് വരും. ഈ 2 സ്ഥലങ്ങളിലായിട്ടും, അതായത് ഇവിടുന്ന് ഫുള്ളായിട്ട് നമുക്ക് ഒരു 3-4 വണ്ടികൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സൈഡിലേക്ക് വരികയാണ്, മുറ്റത്തിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതായത് നമുക്ക് ഇവിടുന്ന് നടക്കാനും എടുക്കാനും മാത്രമല്ല, അത്യാവശ്യം പച്ചക്കറികൾ കൃഷി ചെയ്യാനും ഒക്കെയുള്ള നല്ല സ്പേസ് ഉണ്ട്. മാത്രമല്ല, ദാ ഈ സൈഡിലായിട്ട് കിണറുണ്ട്. അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലമാണ്. അപ്പം ഇവിടെയായിട്ടാണ് കിണർ കൊടുത്തിട്ടുള്ളത്. അപ്പം കോട്ടയം ജില്ലയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം വെള്ളത്തിന് ഒരു ക്ഷാമം ഉണ്ടാവില്ല. അപ്പം ഈ സൈഡിലായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെടികളൊക്കെ നട്ട് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. അത്രയും സ്പേസ് ഉണ്ട് ഈ മുറ്റത്തിന്. അപ്പം ആ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും ഇവിടെയാണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ഓൾറെഡി ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതാ ഈ സൈഡിലാണെങ്കിലും നല്ല വലുപ്പമുണ്ട്. അതായത് മുറ്റത്തിന് നല്ല സ്പേസ് ഉണ്ട്. നമുക്കറിയാം 8.5 സെന്റ് സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് സ്പേസ് എന്തായാലും മുറ്റത്തുണ്ടാവും. അപ്പോൾ ഇതാ ഈ പുറവശത്തേക്ക് പോവുകയാണെങ്കിൽ ഈ സൈഡിലും നല്ല സ്പേസ് ഉണ്ട്. ഇതാ ഈ സൈഡിൽ സ്പേസ് ഉണ്ട്. അവിടെയായിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവിടെയും ഒരു അലക്കുകല്ലും കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. 2 സൈഡിലായിട്ട് പില്ലർ കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലാഡിംഗ് സ്റ്റോണിനെ പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജനലുകളും വാതിലും എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത് തേക്കിൻ്റെ തടിയിലാണ്. അപ്പം മെയിൻ ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്ത് നേരെ കയറി ചെല്ലുന്ന ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക്. ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈൻസൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഇതുവരെ കണ്ടുവന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്. ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ നീളം വരുന്നത് 18 അടിയും വീതി വരുന്നത് 12 അടിയുമാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ്. ഇവിടെയാണെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. TV നമുക്കിവിടെ വെക്കാൻ പറ്റും. TV വെക്കാനുള്ള സ്പേസായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഈ സൈഡിലായിട്ട് ദാ ക്ലാഡിംഗ് സ്റ്റോൺ പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു നമുക്ക് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്പേസാണ്. ഇതിപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഏത് മതത്തിൻ്റെയാണ് ആ ഒരു മതത്തിൻ്റെ ഏരിയ ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്ത് മാറ്റാനും പറ്റും. ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയൊരു സിമ്പിൾ ഫോൾ സീലിംഗ് വർക്കും ഫാനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളും അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ഡൈനിങ് ഹാളാണ്. ഈ സൈഡിലായിട്ട് ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതൊരു ക്രോക്കറി ഷെൽഫാണ്. നമുക്ക് നല്ല രീതിയിൽ ഇപ്പം പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്രയും വലുപ്പത്തിലുള്ള തേക്ക് മരത്തിലാണ് ഈ ഷെൽഫ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ നീളം വരുന്നത് 16 അടിയും വീതി വരുന്നത് 10 അടിയുമാണ് വരുന്നത്. ഈ സൈഡിലായിട്ടാണ് വാഷ് ബേസിനും കൊടുത്തിട്ടുള്ളത്. ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു മിററ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ ഒരു ഫിനിഷിങ് കാണാൻ പറ്റും, നല്ലൊരു കളറ്.
ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. താഴ്ഭാഗത്താണേലും കബോർഡ് തടിയുടെയാണ് കൊടുത്തിട്ടുള്ളത്, തേക്കിൻ്റെ തടി തന്നെയാണ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കിച്ചണിൻ്റെ വിശേഷങ്ങളാണ്. ആദ്യമേ ഡോറിൽ നിന്ന് തുടങ്ങാം. ഡോറ് നമുക്ക് ചെയ്തിട്ടുള്ളത് തടിയിൽ തന്നെയാണ്, ഗ്ലാസിൻ്റെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കിച്ചണിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണെ പോലെ തോന്നിക്കും, പക്ഷേ രണ്ട് പാർട്ടായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. കബോർഡ് എല്ലാം തന്നെയും കൊടുത്തിട്ടുള്ളത് തേക്കിൻ്റെ തടിയിലാണ്. ഇവിടെയാണെങ്കിൽ കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്, ടോപ്പ് ഗ്രാനൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കബോർഡ് വർക്കുകൾ ഇതാ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലായിട്ടും ജനൽ കൊടുത്തിട്ടുണ്ട്. ഫേബറിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പുകയില്ലാത്ത അടുപ്പാണ് കൊടുത്തിട്ടുള്ളത്, അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു കിച്ചൺ സിങ്കും ഇതിനോട് ചേർത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇതാ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാപ്പും കാര്യങ്ങളും എല്ലാം തന്നെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് പുറകുവശത്തേക്കാണ്. നമ്മൾ ഓൾറെഡി കണ്ടു, ഈ കിണറുള്ള ഭാഗത്തേക്കാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. കിച്ചണോട് അടുത്ത് തന്നെ കിണറുണ്ട്. ഈ സ്റ്റെയർ കയറി നമുക്ക് ടെറസിലേക്ക് പോകാനും പറ്റും. ഇവിടെ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂംസാണ് ഉള്ളത്. അപ്പം നമ്മൾ റൂമിൻ്റെ ഡീറ്റെയിൽസ് കാണും മുമ്പ് ഈ ഒരു പോർഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഡബിൾ സൈഡുള്ള ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു പെയിൻറ്റിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ രണ്ട് സൈഡിലേക്കാണ് ബെഡ്റൂംസിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഈ സൈഡിലെ ബെഡ്റൂം ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ കയറി വന്നിരിക്കുന്നത് നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. നീളവും വീതിയും 12 അടിയാണ് വരുന്നത്. ഈ സൈഡിലായിട്ട് ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്, ഈ സൈഡിലും ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാള് വ്യത്യസ്തമായിട്ടൊരു കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ടടുത്തും ഡബിൾ സൈഡുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലും നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മുകളിലൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയതുകൊണ്ട് തന്നെ ഇതാ ഈ സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ബാത്റൂം. സൈഡ് ഭാഗത്ത് നല്ല ടൈല് കൊടുത്തിട്ടുണ്ട്. അവിടെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എയർ പാസിങ്ങിന് വേണ്ടിയിട്ട് ഹോളും ഇട്ടിട്ടുണ്ട്. ബാത്റൂമിൻ്റെ എല്ലാ ഫിറ്റിംഗ്സും വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് വാഷ് ബേസിനും ഒപ്പം തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആദ്യം കണ്ട റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ബെഡ്റൂമിലേക്ക്, അതായത് ഓപ്പോസിറ്റുള്ളൊരു ബെഡ്റൂമിലേക്കാണ്. ഇതും അത്യാവശ്യം സെയിം വലുപ്പത്തിൽ തന്നെ 12 അടി നീളവും 12 അടി വീതിയിലുള്ള ഒരു ബെഡ്റൂമാണ്. രണ്ട് സൈഡിലായിട്ടും ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലെ വാളിന് ഒരു വെറൈറ്റി കളറും ഒപ്പം തന്നെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്, മുകളിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ പാസിങ്ങിന് വേണ്ടിയിട്ട് എയർ ഹോളൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫാനും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ജനൽ പാളികളെല്ലാം തന്നെയും കൊടുത്തിരിക്കുന്നത് തേക്കിൻ്റെ തടിയിലാണ്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം, ഒരു പച്ചപ്പുള്ള ഏരിയയിലേക്കാണ് ഈ ഡോറ് തുറക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, ഒരു നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. ഇവിടെ നിന്ന് ദാ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇത് തേക്കിൻ്റെ തടിയിൽ തന്നെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ സൈഡിലാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമ് മുമ്പ് കണ്ടപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളത്. ടൈലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ടൈൽ കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ജനൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. എയർ പാസിങ്ങിന് സെപ്പറേറ്റ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഫിറ്റിംഗ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത് ജോൺസൺ ആൻഡ് ജോൺസന്റെ ആണ്. വാഷ് ബേസിനുണ്ട്, ഒപ്പം തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ദാ ഡോറ് തടിയിലുള്ളതാണ് തേക്കിൻ്റെ. മൂന്നാമത്തെ ബെഡ്റൂം അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളതാണ്. നീളം വരുന്നത് 14 അടിയും വീതി വരുന്നത് 10 അടിയുമാണ് വരുന്നത്. ഈ സൈഡിലായിട്ടാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. ഈ ജനൽ തുറക്കുമ്പോഴും നമുക്കൊരു പുറത്തേക്കുള്ളൊരു നല്ല പച്ചപ്പുള്ളൊരു ഏരിയയിലേക്കാണ് നമ്മൾ ഈ ഡോറ് തുറക്കുന്നത്. പിന്നെ ഈ ഒരു വാള് വ്യത്യസ്തമായ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെയും മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫാന് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ബാത്റൂം മുമ്പ് കണ്ട പോലെ തന്നെ അതേ ടൈൽ കളറും കാര്യങ്ങളും എല്ലാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫിറ്റിംഗ്സ് ജോൺസൺ ആൻഡ് ജോൺസന്റെ ആണ്. എക്സോസ്റ്റ് ഉണ്ട്, ഒപ്പം തന്നെ എയർ പാസിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഹോളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസൺ ഒപ്പം തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നാലാമത്തെ ബെഡ്റൂമാണ്.
നാലാമത്തെ ബെഡ്റൂമിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു പാസേജ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ മൂന്ന് പാളുള്ള ഒരു ജനലുണ്ട്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പാസേജാണ്. നീളത്തിൽ ഈ ഒരു വാള് ഒരു വെറൈറ്റി കളറിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഭംഗിയുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ലൈറ്റും ഡബിൾ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എത്തുന്നത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നാലാമത്തെ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാള് വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറിൽ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫാനും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ നീളം വരുന്നത് 14 അടിയും വീതി വരുന്നത് 10 അടിയുമാണ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ബാത്റൂം അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളതാണ്. പക്ഷെ മുമ്പ് കണ്ടതിനെ വെച്ച് വലിപ്പം കുറവായിട്ട് തോന്നിക്കും. പക്ഷേ സൗകര്യങ്ങൾക്കൊന്നും കുറവില്ല. എല്ലാ ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. ഫിറ്റിംഗ്സ് ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. സൈഡിലാണെങ്കിലും നല്ലൊരു ടൈൽ കളർ കോമ്പിനേഷനുള്ള ഒരു ടൈലും കൊടുത്തിട്ടുണ്ട്. അപ്പം വീടൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? നല്ല വീട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെയുള്ള വീടുകൾ പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ ഒക്കെ ഇഷ്ടംപോലെ വീടുകൾ ഞങ്ങളുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിലൊരു വീടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇനി ഈ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഈ വീട് 8.25 സെൻറ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റ് 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഇനി ചോദിക്കുന്ന പ്രൈസ് 70 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആയിരിക്കും. അതേപോലെ തന്നെ ജസ്റ്റ് മീഡിയാസ് ത്രൂ വരുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള വീട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വീട് തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യും. വീണ്ടും ജസ്റ്റ് മീഡിയാസിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം.